Greetings and welcome to Every Generation. ഇന്ന് നമ്മളുടേതൊരു അൺബോക്സിങ് വീഡിയോ ആണ്. 2 ഐറ്റം ആമസോണിൽ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ കാണാം. ഫസ്റ്റ് വൺ വന്നിട്ടൊരു റിംഗ് ഫുൾ ലൈറ്റ് ആണ് കേട്ടോ. റിംഗ് ഫുൾ ലൈറ്റ്. നമ്മളുടെ ലൈറ്റ് ഓൾറെഡി കേടായി, അപ്പോൾ അടുത്തൊരെണ്ണം വാങ്ങിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഐറ്റം. ലൈറ്റിലൂടെ ഫിക്സ് ചെയ്യുന്നുള്ള സ്റ്റാൻഡും അതിൻ്റെ കുറച്ച് ഐറ്റംസ് ഉണ്ട് സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്യാൻ. നമ്മളുടെ സെക്കൻഡ് ഐറ്റം ഒരു കുക്കറാണ്. 3-in-1 കുക്കറാണ് കേട്ടോ ഇത്. 3-in-1 കുക്കർ എന്ന് പറയുമ്പോൾ ഒരു കുക്കറായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പാനായിട്ട് യൂസ് ചെയ്യാം, പിന്നെ സ്ട്രെയിനറും ഉണ്ട്. 3 ഐറ്റംസ്. ഇതാണ് സംഭവം. അതിൻ്റെ ഒരു ലീഫ്ലെറ്റ് ഉണ്ട്. ലീഫ്ലെറ്റ് അല്ല, ഒരു മാനുവൽ ഉണ്ട്. മാനുവലുണ്ട്. ഇതൊരു സ്ട്രെയിനർ നമ്മൾ ഇതിലെന്തെങ്കിലും വേവിച്ച് വെള്ളം ഊറ്റണമെങ്കിൽ ഈ മൂടി വെച്ചിട്ട് നല്ല ക്വാളിറ്റിയാണ്, സ്റ്റീലിൻ്റെ ഒക്കെയാണ്. ഇതാണ് മൂടിയായിട്ട് യൂസ് ചെയ്യാം. കുക്കറായിട്ട് യൂസ് ചെയ്യാം. കുക്കറിൻ്റെ വെയിറ്റും ഉണ്ട്. ഇതാണ് പാത്രം. ലിറ്റേഴ്സിൻ്റെ ആണ് കേട്ടോ. കാണുന്നുണ്ടോ? 3 ലിറ്റേഴ്സിൻ്റെ ആണ്. എൻ്റെ അടുത്ത് 2 ലിറ്റേഴ്സിൻ്റെ 5 ലിറ്റേഴ്സിൻ്റെ ഒക്കെ കുക്കറുണ്ട്. 3 ലിറ്റേഴ്സിൻ്റെ ഇല്ല. അപ്പോഴാണ് ഞാൻ ഇത് കണ്ടത്. ഇതാകുമ്പോൾ മൾട്ടി പർപ്പസ് ആണ്. ഇവൻ ഇൻഡക്ഷൻ സ്റ്റൗവും കൂടെയാണിത്. ഇൻഡക്ഷനിൽ യൂസ് ചെയ്യാം. ഇത് മൾട്ടി പർപ്പസ് ആണ്. ചട്ടിയായിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ വെച്ചാൽ ചട്ടിയായി. ഇത് വെച്ചാൽ കുക്കറായി. പിന്നെ കുക്ക് ചെയ്ത് കഴിഞ്ഞ് സ്ട്രെയിൻ ചെയ്യാനാണെങ്കിൽ ഇത് വെച്ച് സ്ട്രെയിൻ ചെയ്യാം. ഇത് PG-ൻ്റെ ആണ്. നല്ല കമ്പനിയാണ്, ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണിത്. ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ. താങ്ക്സ് ഫോർ വാച്ചിങ്. അപ്പോൾ എൻ്റെ ഈ 3-in-1 കുക്കർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ എൻ്റെ ഒത്തിരി വീഡിയോസ് കിടപ്പുണ്ട്. ആ വീഡിയോസ് എല്ലാം നിങ്ങളൊന്ന് പോയി കാണുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ അതിലൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാൻ നോക്കുക വീഡിയോസ്. താങ്ക് യു സോ മച്ച്. സീ യു ഓൺ സൂൺ.